Hi friends, Nandaspets എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പെഗ്ഗിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പെഗ്ഗിയുടെ വീട് നമുക്കൊന്ന് പരിചയപ്പെടാം. പെഗ്ഗിനെ ഒന്ന് നിങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പെഗ്ഗി എന്താ പറയുന്നത് നോക്കാം. അത് പെഗ്ഗി എഴുന്നേറ്റു നമുക്ക് നോക്കാം പെഗ്ഗിയുടെ വീട്. അപ്പോൾ നമുക്കറിയാം റോട്ട്വൈലേഴ്സ് എന്ന് പറയുന്ന കിങ് ഓഫ് ഗാർഡ് ഡോഗ്സ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ കൂടുതൽ സുഹൃത്തുക്കൾ, അതായത് പെറ്റ് ലവേഴ്സ് എല്ലാവരും റോട്ടിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം തന്നെ ഏകദേശം കുറഞ്ഞത് ഒരു 10ഓളം ആൾക്കാരുടെ എൻക്വയറീസ് കിട്ടുന്നുണ്ട്. റോട്ട്വൈലർ പപ്പീസിനെ അവൈലബിൾ ആണ്. അപ്പോൾ അവർ പണ്ടൊക്കെ വിചാരിച്ചിരുന്ന പോലെ ഒരു സിംഗിൾ ബോസ് പപ്പി അല്ല, അല്ലെങ്കിൽ ഒരു ഡോഗ് അല്ല റോട്ട്വൈലറിന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അവർ വളരെ ഫ്രണ്ട്ലിയാണ്, നമ്മുടെ ഏറ്റവും നല്ല കമ്പാനിയൻ ആയിരിക്കും റോട്ട്വൈലറിന് എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. അത് വളരെ അപ്രീഷ്യബിൾ ആയിട്ടുള്ള ഒരു മാറ്റമാണ്. അപ്പോൾ എനിക്ക് ഇനി പറയാനുള്ളത്, നമ്മളിപ്പോൾ എല്ലാവരും റോട്ട്വൈലർ, ഭൂരിപക്ഷം ആൾക്കാർ റോട്ട്വൈലേഴ്സിനെ മേടിച്ചു കഴിഞ്ഞാൽ അവരെ എങ്ങനെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് അവരെ എങ്ങനെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവർക്ക് നല്ല ഷെൽട്ടർ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കിവിടെ കാണാം, ഇത് ഒരു നമ്മുടെ പെഗ്ഗിയുടെയും നിക്കിയുടെ കുട്ടിയുടെ റാംബോൻ്റെയും ബെഡ്റൂംസാണ്. അതായത് ബെഡ്റൂം എന്ന് പ്രത്യേകം പറയാൻ കാരണം, ഇപ്പോൾ അവർ മോർണിംഗിൽ ഫുഡൊക്കെ എടുത്തിട്ട് മോർണിംഗ് ടൈമിലാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് അവർ റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ ആ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ മാത്രമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അല്ലാതെ കേജ് ചെയ്യാനുള്ള ഒരു പ്രശ്നം ഇവിടെ ഇല്ല. ആരെയും തന്നെ നമ്മൾ കോളറിൻ്റെ ടൈ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഏരിയ മാത്രമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടല്ലോ. ഏതാണ്ട് ഒരു 6x6 എന്നുള്ള 6 ഫീറ്റ്, അതായത് 6x6 എന്നുള്ള നീളം വീതി ക്രമത്തിലാണ് ഈ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നല്ല ആംബിൾ ഓഫ് ഏരിയ പ്ലസ് നല്ല വെന്റിലേഷനൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് പുറത്തേക്കുള്ള കാഴ്ചകളും നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഇതായിട്ടാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഇവിടെ ഉള്ളിലൊക്കെ നമ്മൾ തറയോടാണ് ഇട്ടിരിക്കുന്നത്, നല്ല തണുപ്പും ഇതൊക്കെ ആയിട്ട്. പെഗ്ഗിയാണ്, കണ്ടല്ലോ, പെഗ്ഗിയാണ്. അപ്പോൾ പെഗ്ഗിയുടെ റൂമിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും നീറ്റായിട്ടുള്ള റൂമാണ്. കാരണം ഇവരിവിടെ മലമൂത്ര വിസർജനം ഒന്നും ചെയ്യുന്നില്ല, ഇവർ പുറത്തു പോയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെഗ്ഗി നല്ല കുട്ടിയാണ്. കണ്ടോ, നിങ്ങളെല്ലാവരും പെഗ്ഗിനെ കാണുന്നുണ്ട്. പെഗ്ഗിന് ഹായ് പറയൂ. ഹായ് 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 പെഗ്ഗി, ഹായ് പറയൂ. ഹായ്, ഇനി അവിടെ നോക്കൂ. ഹായ്. പെഗ്ഗി നമ്മുടെ നിക്കിയുടെ മൂത്ത കുട്ടിയാണ്. പെഗ്ഗിയുടെ 1 ലിറ്റർ കഴിഞ്ഞു. ഇപ്പോൾ പെഗ്ഗിക്ക് 2 വയസ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ പെഗ്ഗി നല്ല ഹാപ്പിയാണ്. പിന്നെ ഇവിടെ നമ്മൾ തറയോടായതുകൊണ്ട് വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല തണുപ്പായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെഗ്ഗി നല്ല ഹാപ്പിയാണ്. കുഞ്ഞിനകത്ത് ഫാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പ്രത്യേകം കാണിച്ചു തരുന്നതാണ്. പിന്നെ അതുപോലെ ഇവിടെ വാഷ് ചെയ്യാനുള്ള നല്ല പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് നല്ല വൃത്തിയുള്ള പാത്രങ്ങൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം ഒരു കൂട് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൂടിനകത്ത് നമുക്ക് വേണമെങ്കിൽ പോയിട്ട് ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം കൂട് സെറ്റാക്കാൻ. അതായത് അഗ്ലി ആയി ഡേർട്ടി ആയിട്ടുള്ള കൂട്. കാരണം റോട്ട്വൈലറിനല്ല ഏത് ഡോഗായാലും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ റോട്ട്വൈലേഴ്സ് എന്ന് പറയുമ്പോൾ റോയൽ ബ്രീഡാണ്. പിന്നെ റോട്ട്വൈലേഴ്സിനെ കുറിച്ച് ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരുപാട് ആൾക്കാർ വിളിക്കുമ്പോൾ പറയും 5000 രൂപയ്ക്ക് റോട്ടിനെ കിട്ടുമോ, 10,000 രൂപയ്ക്ക് റോട്ടിനെ കിട്ടുമോ, അവിടെ കിട്ടുന്നുണ്ടല്ലോ, ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. കുഴപ്പമില്ല, നല്ലതാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമ്മുടെ കേരളത്തിലും അല്ല, മൊത്തത്തിൽ തന്നെ ഒരു സംഭവം, ഒരു മാൽ പ്രാക്ടീസ് നടക്കുന്നത് വെച്ചാൽ, നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ റോട്ടിലൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും റോട്ടിനെ പോലെ തന്നെയുള്ള വൈൽഡ് ഡോഗ്സിനെ. അപ്പോൾ കാണുമ്പോൾ റോട്ട്വൈലർ ആണെന്ന് തന്നെ തോന്നും. അപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് ക്രോസ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുക. അത് വളരെ അഗ്രസീവാണ്. അപ്പോൾ അത് ലൈഫ് ഹാക്കിങ് തന്നെയാണ്, വളരെ നമുക്ക് അപകടം പിടിച്ചൊരു സംഭവം കൂടിയാണ്. അപ്പോൾ പ്യൂർ ബ്രീഡ് റോട്ട്വൈലേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പ്യൂർ ബ്രീഡാണ്. ഇത് നമ്മളോട് എന്തുമാത്രം ഫ്രണ്ട്ലി ആയിട്ടാണ്, നമ്മൾ ഏറ്റവും നല്ല ബെസ്റ്റ് കമ്പാനിയനാണ്, ബെസ്റ്റ് ഗാർഡ് ഡോഗാണ് റോട്ട്വൈലർ, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ നിങ്ങൾ ഒരു റോട്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ പ്യൂർ ബ്രീഡ് തന്നെ തിരഞ്ഞെടുക്കുക. ഇപ്പം പ്യൂർ ബ്രീഡ് എന്ന് പറയുമ്പോൾ ആൾക്കാരോട് ഞങ്ങൾക്ക് ഷോയ്ക്കല്ല, വീട്ടിലേക്കാണ്. ഷോയ്ക്കാണെങ്കിൽ നമ്മൾ വേണം ഏത് വൈൽഡ് ഡോഗിനെയും ട്രെയിൻ ചെയ്തിട്ട്, ആ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഷോയ്ക്ക് ഇറക്കാം. പക്ഷേ വീട്ടിലേക്കാണ് നമ്മൾ ഏറ്റവും താല്പര്യമുള്ള പൂർവ്വം നന്നായിട്ട് നല്ല ഡോഗ്സിനെ തിരഞ്ഞെടുക്കുന്നത്. കാരണം വീട്ടിൽ നമ്മൾ ഫാമിലി ഉണ്ട്, അവരെ സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണല്ലോ നമ്മൾ
ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ റോട്ടിനെയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ബ്രീഡ് തന്നെ സെലക്ട് ചെയ്യണം. ഓക്കെ, അതുപോലെ സെലക്ട് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ, റോട്ടിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ റോട്ടിനെ കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും നിങ്ങൾ മാറ്റുക. നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂറങ്ങ് അവരുടെ കൂടെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർ നമ്മൾ ഇടയ്ക്ക് ഇവരെടുത്ത് വന്നിട്ട് ഇവരും തലോടുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ കാര്യമാണ്, ഭയങ്കര സന്തോഷമുണ്ടാവും. അപ്പോൾ നിങ്ങൾ അവരെ തലോടുക, അവരുടെ കൂടെ ഇരിക്കുക, അവരുടെ കൊച്ചു വർത്താനം പറയുക, അതൊക്കെ അവർ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അവർക്കത് സ്വർഗം കിട്ടിയ പോലെയാണ്. നമ്മളത് ഇടയ്ക്കൊന്ന് പോയി അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ അവർക്ക് താമസിക്കാനുള്ള വീട്, കൂട് എന്ന് പറയുന്നത് വീട്. അപ്പോൾ ആ വീട്ടിൽ നമ്മുടെ ഒരു ബെഡ്റൂമിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ചെയ്യുന്നു. ഡെബ്ര കാക്ക ഓടിക്ക്, ഡെബ്ര നീ എന്താ നോക്കിക്കണ, കാക്ക ഓടിക്ക്. ഓടിപ്പോയല്ലോ. അപ്പോൾ അവർക്ക് ആ വീട് നല്ല സേഫ് ആയിരിക്കണം, അതുപോലെ നല്ല സെക്യൂർ ആയിരിക്കണം. അതുപോലെ അതിനേക്കാളൊക്കെ ഉപരി സേഫ്റ്റിയൊക്കെ അവർ തന്നെ നോക്കണം, പക്ഷെ നീറ്റായിരിക്കണം എന്നുള്ളതാണ്. വളരെ നല്ല നീറ്റായിരിക്കണം, തറയൊക്കെ നല്ല നീറ്റായിരിക്കണം. നമുക്ക് പോലും വന്നിരിക്കാൻ പറ്റുന്ന ഒരു നീറ്റ്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. അപ്പോൾ അവർ കൂടിനകത്ത് ഒരിക്കലും മലവിസർജനം ഒന്നും ചെയ്യും. കാരണം നമ്മൾ എപ്പോഴും അവർക്ക് പോട്ടി ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നതാണ്. അവരെ പുറത്ത് ആ സമയമാകുമ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പുറത്ത് പോയിട്ട് അപ്പിട്ടിട്ട് വരും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ കൂട് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യണം. പെഗ്ഗി കം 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 കം, ഗുഡ് ഗേൾ. അവിടെ പാൻറ്. ഓക്കെ, അപ്പോൾ പെഗ്ഗിയുടെ വീട്ടിൽ നിങ്ങൾ കണ്ടല്ലോ. പെഗ്ഗി നല്ല ഹാപ്പിയാണ് പെഗ്ഗിയുടെ വീട്ടിൽ. അതേപോലെ ഇപ്പുറത്തെ വീട്ടിൽ നമ്മുടെ റാംബോ ആണ്. റാംബോ ഹായ്, റാംബോ. റാംബോ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ കൂട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കൂട് സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരു മിനിമം 6 അടി നീളവും 6 അടി വീതിയുള്ള ഒരു കൂടായിരിക്കണം ഏറ്റവും. അതായത് റോട്ട്വൈലർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം വലിയ ബ്രീഡാണ്. അപ്പോൾ അവർക്ക് കംഫർട്ടബിളായിട്ട് അവിടെ കിടക്കാൻ പാകത്തിനുള്ള കൂടായിരിക്കണം. അപ്പോൾ അതുപോലെ കൂടിനകത്ത് നമ്മൾ തറയോടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കണം. ഇതിനകത്ത് നമ്മൾ തറയോടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഓക്കെ, ഇപ്പോൾ ഈ തറയോട് നമ്മൾ കിട്ടാവുന്ന സാധനമാണ്. അതേപോലെ ഇപ്പോൾ 2 കൂടാണ് ഇവിടെ കണക്റ്റഡ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കഴുകിയിട്ട് വെള്ളമൊക്കെ പോകാനുള്ള ഒരു ഫിൽറ്ററിങ് ഏരിയ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ടാങ്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് അവർക്ക് കുടിവെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുടിവെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ട് അതിനോട് സെറ്റാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നീറ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇവർക്ക് ഏറ്റവും ആവശ്യമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അപ്പോൾ വെള്ളം നമ്മളെപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ 3 പ്രാവശ്യമെങ്കിലും മിനിമം ഒരു ദിവസം മാറ്റി കൊടുക്കണം. പിന്നെ അവരൊരിക്കൽ കുടിച്ച് അത് വൃത്തികേടായി കഴിഞ്ഞാൽ പിന്നെ 1-2 പ്രാവശ്യം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുടിക്കില്ല. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. പിന്നെ വുഡൻ പാനലാണ് സൈഡിലൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത്, വുഡൻ പാനൽ. അതേപോലെ നമ്മൾ ആസ്പെറ്റോ ഷീറ്റാണ് സാധാരണ ആൾക്കാരൊക്കെ ഇടുന്നത്. ഓട് വയ്ക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ആസ്പെറ്റോ ഷീറ്റ് ഇടുമ്പം ചൂടടിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഷീറ്റിൻ്റെ തൊട്ടടിയിലായിട്ട് ഹെവി ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, വുഡൻ ബോർഡ്. അതായത് കാർഡ് ബോർഡിൻ്റെ ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചൂടധികം ഇവിടെ ഉണ്ടായിരുന്നു. അതേപോലെ ചൂടിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഫാന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഫാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ 2 ഏരിയയ്ക്ക് നന്നായി നല്ല കംഫർട്ടബിളായിട്ട് ഫാൻ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചുറ്റുപാട് ചെടികളൊക്കെ വാഴയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് നല്ല തണുപ്പ് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. കാരണം റോട്ട്വൈലേഴ്സ് അറിയാം നമ്മളുടെ അറ്റ്മോസ്ഫിയറിൽ, നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ, ചൂടുള്ള അന്തരീക്ഷത്തിൽ അവർക്ക് കംഫർട്ടബിൾ അല്ല. പ്രത്യേകിച്ചും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ധാരാളം ചൂടുള്ള സമയമാണ്, നമുക്ക് തന്നെ സർവൈവ് ചെയ്യാൻ ടഫാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഹീറ്റ് സെൻറ്ററൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. കൃത്യമായിട്ട് വെള്ളം അവർക്ക് ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം അവർക്ക് കൃത്യമായിട്ട് വെച്ച് കൊടുക്കണം. ആ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകത ഈ സ്റ്റാൻഡാണ്, അപ്പോൾ ഇതിലാണ് വയ്ക്കുക. പിന്നെ കുഞ്ഞാണ് ഇതിനകത്തുള്ളത് കൊണ്ട് കുഞ്ഞിനെ എത്തി കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തറയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മൾ ഓപ്പണിൽ ഒരു കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടല്ല, ഒരു ബാത്തിങ് ഏരിയയാണ്. അപ്പോൾ ഇത് ചൂടുള്ള സമയമായതുകൊണ്ട് അവർക്ക് ഇരിക്കാനൊക്കെ ഒക്കെ ആയിട്ട്
നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ ഐ മീൻ ബെല്ലയും ഡെബ്ര ബെല്ല രണ്ടുപേരും ഡേ ടൈമിൽ റെസ്റ്റ് എടുക്കുന്ന പ്ലേസാണിത്. അവരാരും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവരെയൊന്നും നമ്മൾ ലീഷ് ഇട്ടിട്ട് ടൈ ഒന്നും ചെയ്തിട്ടില്ല. ഗുഡ് ഗേൾ. ബെല്ല ഹായ് പറഞ്ഞ എല്ലാവരോടും. ഹായ് ഗുഡ് ഗേൾ. കളിച്ചു റെസ്റ്റ് എടുത്തോ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ കളിക്കാവേ. നമ്മുടെ നന്ദാസ്പെറ്റ്സിലെ കാരണവത്തിയാണ് പുള്ളിക്കാരി ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. നല്ല ഹായ് നിക്കി, ഹായ് പറയൂ. ഹായ് ഹായ്.